ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു മധുര പലഹാരമാണ്. അപ്പം അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മധുര പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ക്യാരറ്റ് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു അടിപൊളി ലഡുവിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി താങ്ക്സ് ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ക്യാരറ്റ് ലഡു എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ക്യാരറ്റ് ലഡുവിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെന്തെല്ലാം ആണെന്ന് നോക്കാം. 4 ക്യാരറ്റ് ഞാൻ ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി വലുതല്ല, ഇടത്തരമായിട്ടുള്ള ക്യാരറ്റ്. പിന്നെ കുറച്ച് പാല്, ഒരു അരക്കപ്പ് പാല്. പിന്നെ കുറച്ച് നമ്മുടെ തേങ്ങാ ചിരക, ഇതും ഒരു അരക്കപ്പ് വരും. പിന്നെ ഒരു അരക്കപ്പ് പഞ്ചസാര, നെയ്യ്, ഒരു 2-3 ഏലക്ക ചതച്ചെടുത്തത്, കുറച്ച് മുന്തിരിങ്ങ. അത് നമ്മൾ ആ ലഡു ഉരുട്ടി കഴിയുമ്പോൾ അതിനകത്ത് വെക്കാൻ. കറുത്ത മുന്തിരിയാണ് വേണ്ടത്, എനിക്കത് കിട്ടിയില്ല. അപ്പം ഇവിടെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത്ര സംഭവം മതി. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളൊരു പാത്രം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂണ് മതി. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം 1 സ്പൂണും കൂടെ. ഇപ്പം ഇത് ഉരുകി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മുന്തിരിങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒത്തിരി മൂക്കണ്ട, ചെറുതായിട്ട് ചൂടാക്കിയെടുത്ത് വെച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ഇതാകണ്ട, ഒന്ന് ചെറിയ ഇതാകുമ്പോഴേ മാറ്റിയേക്കണം, അല്ലെ ഇത് പൊങ്ങിപ്പോവും. ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഞാനിത് മാറ്റുവാണ്. ഇനി ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവൻ ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഇനി നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഈ നെയ്യിൽ കിടന്ന് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു വാടൽ വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് പാലും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പാല് ചേർത്ത് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്നാണ്. അവിടെ നല്ല ഫ്രഷ് ക്യാരറ്റ് കിട്ടി, അത് കൊണ്ടുവന്നാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊരു ചാനലുണ്ട്, കോമ്പോസ്റ്റ് ഡയറി എന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നല്ല അടിപൊളി വീഡിയോ ഒക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം നമ്മുടെ ക്യാരറ്റ് ഇവിടെ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് പാലാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ഞാൻ പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ പാലിൽ കിടന്ന് നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് കുക്കാകണം. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റിനുള്ളിൽ ഈ ക്യാരറ്റ് നല്ല കുക്കായിട്ട് വരും. അപ്പം ഞാനൊരു എല്ലാം ഒന്ന് യോജിച്ച് കൊടുത്തിട്ട് അടച്ചു വെക്കുക. അപ്പം നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് കുക്കായിട്ടുള്ള ആ നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം അത് കണക്കായിട്ടുണ്ട്. ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് പാലിൽ നല്ല വെന്ത് ഇതായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നല്ലതായിട്ട് വെന്തു നമ്മുടെ ക്യാരറ്റ്. അപ്പം ഇനി ഇതിലോട്ട് ഞാൻ എടുത്തു വച്ചേക്കുന്ന ആ തേങ്ങായും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവാം. അപ്പം ഇത്രയും തേങ്ങ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം എടുത്തു വെച്ചിരുന്ന പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കണം. കുറച്ചേറെ മധുരം വേണ്ടവർ ഇതിൽ കൂടുതൽ ചേർക്കാം. ഞാനിപ്പം ഏകദേശം കുറച്ച് ചേർത്ത് കൊടുത്ത് നോക്കുവാണ്. ഇതൊരു 1/2 കപ്പോളം ഉണ്ട്. ഞാനിത് ചേർക്കുവാണ്. ഇത്ര ഞാൻ ചേർക്കുന്നുള്ളൂ. ഇത് നിറച്ചുണ്ടല്ലോ, എനിക്ക് ഒത്തിരി മധുരം വേണ്ട. ക്യാരറ്റിന് മധുരം ഉണ്ട്, അപ്പം ഞാൻ അത്രയും ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് നമ്മുടെ പഞ്ചസാരയിൽ നിന്ന് നല്ലതായിട്ട് അതിൻ്റെ പാനി മുഴുവൻ ഇറങ്ങി വരും.
അന്നേരം ഇത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അതുവരെ ഇത് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിനകത്ത് നിന്ന് ആ പാനി ഇറങ്ങുന്നിട ആകുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ നല്ല ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ശകല സമയം എടുക്കും ഇതൊന്ന് ആ പഞ്ചസാരയല്ല ഇതിനകത്തൊന്ന് ഇത് ഇറങ്ങി നല്ല ഇതാകാൻ വേണ്ടി. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ക്യാരറ്റിൽ ഇട്ട പഞ്ചസാരയൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് അത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ഈ പാനയിൽ നിന്ന് ആ വെള്ളമയം എല്ലാം മാറി എല്ലാം വെവ്വേറെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഉരുട്ടാനുള്ള പാകമായിട്ടുണ്ട്. ഇത്രയും കാര്യമുള്ളൂ. ഈ സമയത്തേക്ക് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3 ഏലക്ക പൊടിച്ചതാണ് ഇതിനകത്തോട്ട് ചേർത്ത്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഓഫാക്കിയിട്ട് ഒരു ചെറു ചൂടോട് കൂടി നമുക്ക് ഉണ്ട ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ തീ ഓഫാക്കാം. ഇപ്പം ഇതൊരു ചെറിയ ചൂടായിട്ടുണ്ട്. ചെറിയ ചൂടോട് കൂടി നമ്മൾ ബോൾസ് ആക്കണം. അപ്പോൾ ആ ഒരു ചെറിയ ചൂടോട് കൂടി ഞാനിപ്പം ഓരോന്നാക്കിയിട്ട് ബോൾസ് ആക്കി എടുക്കുക. കണ്ടോ, അപ്പം നമുക്ക് നന്നായിട്ട് ആ ഒരു കറക്റ്റ് ഇതായിട്ട് വരും. കണ്ടില്ലേ, ഇങ്ങനെ വരും. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾക്കും നമുക്കും എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ക്യാരറ്റ് ഹൽവയാണ്. നമ്മൾ കടയിലൊക്കെ മേടിക്കുമ്പോൾ നല്ല വില കൊടുക്കേണ്ട വരും. നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എത്ര സിമ്പിളാണ്. അപ്പം ഞാൻ ഇതിലോട്ട് ഒരു മുന്തിരിങ്ങയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. കറുത്ത മുന്തിരിയാണ് വേണ്ട, അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ഓരോന്നും ഉരുട്ടിയെടുക്കാം. മുഴുവൻ ഞാനിവിടെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലെല്ലാം നമുക്ക് മുന്തിരിങ്ങ വെച്ച് കൊടുക്കാം. ഈ മുന്തിരിങ്ങ ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ഇത് ഓപ്ഷണലാണ്. ഇതൊരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നത്. പക്ഷേ ഇത് വെച്ചാൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കറുത്ത മുന്തിരിങ്ങയാണെങ്കിൽ നന്നായിട്ട് എടുത്ത് നിൽക്കും. നമ്മൾ ബേക്കറിനൊക്കെ മേടിക്കുന്നതിൽ കറുത്ത മുന്തിരിങ്ങ അവർ വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നുണ്ട്. ഒത്തിരി മുറുക്കമൊന്നുമില്ല. നമുക്കപ്പം പെട്ടെന്ന് ഇങ്ങനെ കഴിക്കാൻ നല്ല ജ്യൂസിയാണിത്. ആ പഞ്ചസാരയുടെയും പാലിൻ്റെയൊക്കെ രുചിയൊന്നും നമുക്ക് എല്ലാം ആ ക്യാരറ്റിൻ്റെ രുചിയെ അറിയത്തില്ല. എല്ലാം അതിനകത്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ക്യാരറ്റ് ലഡ്ഡു ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. വളരെ ഹെൽത്തിയാണിത്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഇതെല്ലാവർക്കും തയ്യാറാക്കാം. ഇത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഒരെണ്ണത്തിന് ഏതാണ്ട് 5-8 രൂപയെങ്കിലും ആവും. ഇപ്പം നമുക്ക് കുറച്ച് ക്യാരറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു അരമണിക്കൂർ മതി എല്ലാം കൂടെ അത് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.